ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം സം സരസ്വത്യൈ നമ. ഓം. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി. ഇന്ന് മുതൽ കൃഷ്ണഗാഥ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. ഓം. ചെറുശ്ശേരി നമ്പൂതിരിയാൽ രചിക്കപ്പെട്ട കൃഷ്ണഗാഥ. 1-ാം ഭാഗം. കൃഷ്ണോത്പത്തി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം. ഇന്ദിരാ തന്നൂടെ പുഞ്ചിരിയായോരു ചന്ദ്രികാമയിൽ പാരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ചുമപ്പേശലമായോരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ചായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മാതവാരീമെയ്യിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതീദേവി തൻ ഭൂരിയായുള്ളോരു കാരുണ്യപൂരവും വേറിടാതെ നന്മധു പോലും നന്മൊഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായോരു പീയൂഷരാശിക്കു കാരണമായോരു വാരീധിയായി വ്യാസനായുള്ളോരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പൂലംബേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നീതു നിർമ്മിക്കുമ്പോൾ. മാധവനാമരപ്രഭുവെന്നതോ മാ പാപം പോക്കുന്നോനെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ധ്യരായുള്ളോരെ വന്ദിച്ചുകൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴിമാതു താൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ.
ദേവകീ സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ അവതല്ലെങ്കിലും ആശ താൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മേദിനി താൻ ദുഷ്ടരായുള്ളോരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ അന്തമില്ലാതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ ധേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം തൻ വേദനയോതിനാൽ കാതരയായി കഷ്ടരായുള്ളോരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറിപ്പോകുന്നു തമ്പൂരാനേ ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടോ നേരെ ഇണ്ടലെ തൂകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടേനിക്കോ കുമ്പിട്ടു നിന്നോരു കൂർമ്മവും ചെഞ്ചെമ്മേ തൺപെട്ടു പോകുന്നതുണ്ടോ പാർത്താൽ ഊക്കനായി നിന്നോരു പന്നഗനാഥനു ശൂൽക്കാരമേറുന്നു ദിന്നീന്നെല്ലാം ആനകളെല്ലാമേ ദീനങ്ങളായി തന്നാനനം താഴ്ത്തി തളർന്നു കൂടി മാമയനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുമ്പേ പാരാതെ കൊണ്ടെന്നെ പാലിച്ചു കൊള്ളേണം കാരുണ്യക്കാതലേ കൈതോഴുന്നേൻ വേദന പൂണ്ടോരു മെതിരിയാലിതോ വേദിതനായ വീരിഞ്ചേനപ്പോൾ വാനവർ ചൂഴറ്റു മെതിനി താനുമായി വാർതിങ്കൾ മൗലി തന്നാലയത്തിൽ പാരാതെ ചെന്നവർ ചൊല്ലി നിന്നെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ വാരറ്റു നിന്നോരു വാക്കുകൊണ്ടന്നേരം വാരിജനേത്രേനെ വാഴ്ത്തി ചൊന്നാർ ഈരേഴു പാരീനും കാരണമായോരു കാരുണ്യപൂരമാം വാരീരാശേ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ നിൻകനിവില്ലായിലെങ്ങളിന്നെങ്ങനെ സങ്കടം പോക്കുന്നു തമ്പൂരാനേ പങ്കനി വാണ്ടെങ്ങൾ സങ്കടം തീർക്കേണം പങ്കജലോചന ശങ്കീയാതെ വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരീജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചയെന്നാൽ ഭൂഭാരം തന്നെ തളർപ്പതിന്നോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി മനുഷ്യനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുഭി സൂനുവായി മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്താനന്ദൻ വാനവരെല്ലാരുമാം ആദരവോടങ്ങു യാദവന്മാരായി പിറക്ക മന്നിൽ മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തണുപ്പതിനായി
പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നൂടെ വേദന പോക്കുവൻ ഖേദിക്ക വേണ്ട ഇന്നിങ്ങളാരും. വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരിജ സംഭവൻ താനുമായി മേദിനി തന്നൂടെ ഖേദത്തെ തീർത്തൂടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പുക്കാർ. ശ്രീമധുരാപൂരി എന്നൊരു നാമമായി ശ്രീമതിയായോരു രാജധാനി. യാദവന്മാർക്കെല്ലാം അങ്ങാകരമായിനി നാദിയിലുണ്ടായി പണ്ടു പാരിൽ. യാദവന്മാർക്കെല്ലാം അങ്ങാകാരമായി നിന്നാദിയിലുണ്ടായി പണ്ടുപാരിൽ. നാഗികൾക്കെല്ലാം ആകായമായോരു നാക്ക് മഹാപുരി എന്ന പോലെ സ്വർപ്പദം തന്നിലുള്ള ആശയുണ്ടായി വരാ അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും. നന്ദേനം തന്നൂടെ നിന്ദയെ ചെയ്യുമം മന്ദിരെ നിന്നേഴും നിഷ്കൂടങ്ങൾ നിർജ്ജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കുമി ദീർഘികകൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലോ ധർമ്മജൻ ശീലവും തന്മകോലും. ആയങ്ങൾ കാണുമ്പോൾ തോയകാരം തന്നിൽ പായുന്ന വന്നതിജാലം പോലെ സ്വർണൗഖം തന്നൂടെ തിന്മയെ കാണുമ്പോൾ തിണ്ണമൊന്നഞ്ചുമമ്മേരു ശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഈ പാരിലാരും. വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധൂർച്ഛടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പ്പെടും ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചെഞ്ചമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപിനെ കാൺമിക്കില മേനകദീനയായി നാണുമപ്പോൾ. വെൺമാടം തന്നൂടെ വെണ്മയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും. അപ്പൂരി തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നേ പാർത്തു കണ്ടാൽ വാസവ മന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയായതെന്നും തോന്നും. അപ്പൂരി തന്നിലുള്ള അത്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തൽസാരമോർക്കിലോ വസ്വൗകസാരയും നിസ്സാരമായിട്ടേ വന്നുകൂടൂ. യാദവ വീരരും അപ്പൂരി പാലിച്ചിട്ടാദരവോടു വസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നൂടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാൻ അമ്പോടു ശ്രീപതി തന്നൂടെ അമ്മയാവാൻ. വേട്ടു നിന്നിടുന്ന ശ്രീവസുദേവൻ തൻ പാട്ടമകന്നൊരു തേരിലേറി ദേവകിയാകിയ ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉത്പന്നമോദനായി നിൽപ്പൊരു ദേവകൻ നൽപോലിക്കാണവും നൽകിനാൻ താൻ. സോദരി തന്നൂടെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേർപ്പുക്കു സാരഥ്യവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാ വിനോദവുമോദിയോതി
ആമോദിച്ചെല്ലാരും ആമന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു വാക്കുണ്ടായി. ദേവകി തന്നൂടെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ. നിന്നൂടെ കാലനായി പോന്നു വന്നിടുന്നോൻ എന്നതു ചിന്തിച്ചു കൊൾക കംസ. ഘോരനായുള്ളൊരു കംസൻ താൻ അന്നേരം വീരതയായതിതെന്നു നണ്ണി. പാവക ഭാവത്തെ കേവലം പൂണുടൻ ദേവകി തൻ കോല ചെയ്വതിനായി തൽക്കജം തന്നെ പീഡിച്ചു വളർന്നോരു ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും ഇണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ. കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാർ തിണ്ണമങ്ങോടിനാർ ഖിന്നരായി. കൈത്തീരും മീടിനാർ കൺചുവത്തിടിനാർ കയ്യലച്ചിടിനാർ മെയ്യിലെങ്ങും. കേസരി വീരൻ തന്നാനനും തന്നിലായി കേവലം കേഴുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവി താൻ ദൈവമേ എന്നങ്ങു ചൊല്ലി. ഘോരനായുള്ളൊരു കംസനെ നോക്കിയിട്ടു പാരം വിറച്ചു നടുങ്ങുമപ്പോൾ. ചൂഴെ നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴതി പൂണ്ടേവം കേഴും പിന്നെ. ചങ്ങാതിമാരുടെ നന്മുഖം നോക്കി നിന്നിങ്ങനെയൻ കർമ്മമെന്നും പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിന്നുച്ചത്തിൽ നീളെ വിളിച്ചു കേഴും. നിർമായ പ്രേമം പൂണ്ടമ്മാമൻ തന്നെയും അമ്മയെ തന്നെയും അവണ്ണമേ ആങ്ങളെ തന്നെ വിളിച്ചു നിന്നിടുവാൻ ഓങ്ങി നിന്നങ്ങു നടുങ്ങും പിന്നെ. ആനകദുന്ദുഭി തന്നൂടെ യാനേനം ദീനയായി മെല്ലവേ നോക്കി വീർക്കും. ദേവകി തൻ ഭയമിങ്ങനെ കാണുമ ശ്രീവസുദേവൻ ദേവർത്താൻ എന്ന നേരം പെട്ടെന്നു വന്നു വിലക്കി നിന്നിടിനാൻ. പൊട്ടി നിന്നിടുന്നോരുള്ളവുമായി പാപനായുള്ളൊരു കംസനോടായി പിന്നാപത്തു പോക്കുവാനായി ചൊന്നാൻ. നിർമ്മല മാനസനായി നിന്നിടുമിന്നിൻ മനമിങ്ങനെ വന്നതെന്തേ. ശങ്കയും കൈവിട്ടു പെൺകോല ചെയ്യുകയോ മംഗളനായ നിൻ വേല ഇപ്പോൾ. ഭേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരിയല്ലോ ഇന്നാരി താനും. വേളി കഴിഞ്ഞുള്ളൊരുത്സവമല്ലോ ഈ കാലവുമെന്നതുമോർത്തു കാണീ. ഭ്രാതാവായി നിന്നതും നീ താനത്രേ നീയൊഴിഞ്ഞാരുമില്ലാശ്രയം. കേളിവൾക്കാദരിച്ചിടുവാൻ ഭോജനാഥ. വീരനായുള്ള നീ ഘോരമായി മേഭൂമി നാരീതൻ വങ്കോല ചെയ്യൊല്ലാതെ. ഇത്തരമായുള്ളോരുക്തികളിങ്ങനെ സത്വരം ചെന്നവൻ ചൊന്ന നേരം പാപനായുള്ളൊരു കംസന്റെ മാനസം പാറയെ പോലെയങ്ങാകയാലേ. പിന്നെയും ചിന്തിച്ചു ചൊല്ലി നിന്നിടിനാൻ ഖിന്നനായി നിന്നവനുണ്മയായി. ദേവകിയല്ലല്ലോ നിന്നുടെ കാലനായി മേവുന്നതെന്നതോ വന്നുതല്ലോ. അഷ്ടമനാകുന്ന ബാലകനല്ലോ നിൻ കഷ്ടതയ്ക്കുന്നു നിമിത്തമെന്നാൽ. പെറ്റിടുന്ന മക്കളെയെല്ലാമേ തെറ്റെന്നു നിൻ കയ്യിൽ നൽകാമല്ലോ. പിന്നെ നീ ചിന്തിച്ചു വേണ്ടതു ചെയ്താലും നിന്നുടെ ഹാനി വരാതെ വണ്ണം എന്നതു കേട്ടോരു കംസന്റെ കോപവും
മന്ദമായി വന്നൂതേ മെല്ലെ മെല്ലെ. മന്ത്രം കൊണ്ടീശൽ തളർന്നു നിന്നിടുന്ന പന്നകവീരൻ തൻ കോപം പോലെ രോദിതയായൊരു സോദരി തന്നെയും ആദരവോടങ്ങയച്ചു നിന്നാൻ. വമ്പൂലിവായിൽ നിന്നമ്പാലെ വീണ്ടുപോയി കമ്പത്തെ പൂണുന്നൊരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവി താൻ കേവലം കംസനെ നോക്കി നിന്നാൾ. ചൂഴവും നിന്നിട്ടു കേഴുന്നോരെല്ലാരും കോഴയും തീർത്തു നിന്നൊന്നു വീർത്താർ. ചങ്ങാതിമാരായുള്ളങ്കനമാരെല്ലാം മംഗലമാകെന്നു ചൊല്ലിപ്പൂണ്ടാർ. ആനകദുന്ദുഭി താനുമന്നേരത്തു മാനിനി താനുമായി മന്ദിയാതെ സുന്ദരമായുള്ള മന്ദിരം പൂകിനാൻ പന്തികൾ വാഴ്ത്തുന്ന വാർത്തയുമായി. വേളിയെ തൊട്ടുള്ളൊരുത്സവം തന്നെയും മേളമായി പിന്നെയങ്ങാചരിച്ചാൻ. പേയറ്റു നിന്നോരു ജായയും താനുമായി മായം കളഞ്ഞു വസിക്കും കാലം. സുഭ്രുവായുള്ളൊരു ദേവകി ദേവിക്കു ഗർഭമുണ്ടായതു മെല്ലെ മെല്ലെ. അത്ഭുത കാന്തിയായി ദുർഭകനല്ലാതൊരർഭകനുണ്ടായി എന്നു വന്നു. സൂനുവെ കണ്ടു നിന്നാനന്ദിച്ചിടുന്നോരാനക ദുന്ദുഭി ദീനനായി. കണ്ണുനീർ തൂവുന്ന ദേവകി തന്നൂടെ കയ്യിൽ നിന്നേരം വാങ്ങി നേരെ പെട്ടെന്നു കൊണ്ടുപോയി കംസനു നൽകിനാൻ. പട്ടങ്ങു ചെയ്യുന്നോരെന്നു ന്യായം എന്നതു കണ്ടോരു കംസനുമന്നേരം ചിന്തിച്ചു ചൊല്ലിനാൻ അല്ലൽ നീക്കി. മേലിലുണ്ടാകുന്ന ബാലകനല്ലോ എൻ കാലനായി ചാലെ വരുന്നതെന്നാൽ കൊല്ലുന്നേനല്ല ഈ പൈതലെ ഇന്നു ഞാൻ അല്ലലും തീർത്തു വളർത്താലും നീ. ആനകദുന്ദുഭി താനതു കേട്ടപ്പോൾ ദീനത കൈവിട്ടു മാനിച്ചുടൻ. ബാലനെ തന്നെയും ദേവകിക്കായിട്ടു ചാല നൽകിയിടിനാൻ കൊണ്ടുപോയി. പിന്നെയങ്ങെല്ലാരും തന്നൂടെ തന്നൂടെ മന്ദിരം തന്നിലിരിക്കും കാലം. ആഗതനായൊരു നാരദൻ കംസനോടാദരവോടു പറഞ്ഞാനപ്പോൾ ബന്ധുവെ തന്നെയും വൈരിയെ തന്നെയും ചിന്തിച്ചു വേണം നീ ഒന്നു ചെയ്വാൻ. നിന്നൂടെ വൈരികളായി നിന്നിടുന്ന വിണ്ണവരല്ലോ ഇപ്പാരിടത്തിൽ. വിഷ്ണുവിൻ ചൊല്ലാലെ വന്നു പിറന്നിട്ടു വൃഷ്ണികളായി ചമഞ്ഞിത ഇപ്പോൾ. പണ്ടേ നിന്നൂടെ വൈരിയായി മേവുന്ന കൊണ്ടൽ നീർവർണ്ണൻ താനിന്നു നേരെ ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവി നിന്നാശു പിറന്നു. പിന്നെ നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടുമെന്നതു തേറിനാലും മാഴ്കാതെ നിന്നെ നീ കാത്തുകൊള്ളാകിലോ ആകാതെ പോകുമേ ഭോജനാഥ. നാരദനിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരനായുള്ളൊരു കംസനപ്പോൾ യാദവന്മാരോടു പോരു തുടങ്ങിനാൻ. വാനവരെന്നതു നണ്ണി നേരെ പീഡിതരായവരോരോരോ നാട്ടിലെന്നാടും വെടിഞ്ഞു നടന്നാരെങ്ങും. പിന്നെയാണഞ്ഞവനാനകദുന്ദുഭി തന്നെയും ദേവകി തന്നെയും താൻ ചങ്ങല കൊണ്ടു തളച്ചു നിന്നിടിനാൻ. തങ്ങളില ഏശൊല്ല എന്നു നണ്ണി ഉണ്ടായ ബാലകന്മാരെയും ചെഞ്ചമ്മേ കണ്ഠം പിരിച്ചു കഴിച്ചാൻ പാപി. ചീറി നിന്നിടുന്ന കംസനെന്നിങ്ങനെ
ആറു കീടങ്ങളെ കൊന്നവാറേ സപ്തമമാകുന്ന ഗർഭവമുണ്ടായി ഉത്തമയാകുന്ന ദേവകിക്കോ ലക്ഷ്മീശൻ താനെന്നു ചിന്തിച്ചു ചൊല്ലിനാൻ അക്ഷണൻ തന്മായ തന്നോടപ്പോൾ പാരാതെ പോകേണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങൾ ഓരോന്നേ സാധിപ്പാനായി ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവി നിന്നിടുമാനന്ദനെ നീ ഗോകുലം തന്നിൽ വാസിച്ചു നിന്നിടുന്ന രോഹിണി തന്നിലങ്ങാക്ക വേണം ആനകദുന്ദുഭി തന്നൂടെ സൂനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ നന്ദവിലാസിനി നന്ദനയായിട്ടു നന്നായി പോന്നു പിറക്ക നീയും കൊല്ലുവാനൊങ്ങുന്ന കംസനെ വഞ്ചിച്ചു മെല്ലവേ പോയിക്കൊണ്ടമ്പരത്തിൽ മാലോകർക്കേലുന്നൊരാപത്തെ പോക്കുവാൻ ഭൂലോകം തന്നിൽ വസിക്ക പിന്നെ ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നോർക്കത്തലെ തീർത്തു തണുപ്പതിനായി മാലിയന്നിടുന്ന ഭൂലോകവാസികൾ കാലംബമായേഴും മൂലതായേ കാൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളേണമേ തമ്പൂരാട്ടി ഇത്തരമോരോരോ നൽസ്തുതിയോതി നിന്നുത്തമമായൊരു ഭക്തിയുമായി വാഴ്ത്തി വണങ്ങുവരാസ്ത പൂണ്ടോരോരോ ധാത്രിസൂരന്മാരും മറ്റുള്ളോരും വൈകല്യം തീർക്കുന്ന വൈകുണ്ഠനിങ്ങനെ വൈകാതെ പോകെന്നു ചൊന്ന നേരം ഇങ്ങനെ ചൊൽക്കേട്ട മായ താൻ പോയി ചെന്നങ്ങനെയെല്ലാം അങ്ങാചരിച്ചാൾ ഇഷ്ടമായുണ്ടായ ഗർഭമോ ചെഞ്ചമ്മേ നഷ്ടമായി പോയി പോൽ ദേവകിക്കോ എന്നൊരു വാർത്തയുമെങ്ങുമേ പൊങ്ങിയതായുന്നു തുടങ്ങിയെന്നാട്ടിലെങ്ങും ആനകദുന്ദുഭി തന്നൂടെ ജായയാം മാനിയായുള്ള രോഹിണിക്കോ സുന്ദരനായൊരു നന്ദനനുണ്ടായി എന്നൊരു വാർത്തയും അവണ്ണമേ ഛിദ്രിച്ചു പോയൊരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകിമേവും കാലം ആഗമം തന്നൂടെ കാതലിലായി മറഞ്ഞാരുമേ കാണാതെ നിൽപ്പോനപ്പോൾ ദേവകി തന്നൂടെ ഗർഭകനായിട്ടു മേവിനാൻ മേദിനിക്കല്ലൽ പോവാൻ കുപ്പിയിൽ നിന്നൊരു നൽവിളക്കെങ്ങനെ കുപ്പിയെച്ചാലെ വിളക്കി ന്യായം ഗർഭകമായുള്ള വൈഷ്ണവം ധാമമഗർഭിണി തന്നെയും അവണ്ണമേ ഗർഭത്തിനുള്ളൊരു ചിഹ്നവും പോന്നവൾ കൽപ്പമായി കാണത്തുടങ്ങി വെയിൽ നേർത്തിടുന്ന ഗാത്രങ്ങളെല്ലാമേ ചേർത്തു തുടങ്ങിയതു നാളിൽ ആണുപോയെങ്ങാനും വിണ്ണോരും നാഭിയും പൂർണ്ണമായി തൂർണമെഴുത്തുടങ്ങി സൂക്ഷ്മമായുള്ളൊരു മധ്യവും ചെഞ്ചമ്മേ വീക്ഷണഗോചരമായി വന്നു മാന്യമായുള്ള വലിത്രയം മാഞ്ഞുപോയി ശൂന്യമായി വന്നിതു നാളിൽ ആനകദുന്ദുഭിമാനിക്കും കൊങ്കകൾ കാലനം ചാലക്കാറുത്തൂതപ്പോൾ നന്ദനനുണ്ടായാലെങ്ങളെ സ്നേഹമില്ലെന്നതു ചിന്തിച്ചിട്ടെന്ന പോലെ ചാരുവായ് മേവുമമ്മാറോടു ചേർന്നോരാ
ആരവും പോയങ്ങു ദൂരമായി. ബാലകൻ വേണമിമ്മാറോടു ചേരുവാൻ, ഞാനിനി നീങ്ങണമെന്ന പോലെ. അന്യമായി നിന്നുള്ള ഭൂഷണജാലവും ഒന്നന്നേ പോയി ചുരുങ്ങിയതായി. ഇരേഴു പാരിനും ഭൂഷണമല്ലോയി നാരിയിൽ നിന്നവനെന്തു ഛേദം. മാനിനിമാരുടെ മൗലികമായവൾ ആനനം പോലെ ചാലെ വിളർത്തുകൂടി. ഗർഭകനായുള്ളോരർഭകൻ തന്നൂടെ നിർഭരഹാസം കൊണ്ടെന്ന പോലെ. അംഗവികാരങ്ങൾ പിന്നെയുമോരോന്നേ പൊങ്ങിത്തുടങ്ങിയതുമേനി തന്നിൽ. വിശ്വമശേഷം തന്നുള്ളിലെ ചേർത്തോരു വിഷ്ണുവെ തന്നുദരത്തിലാക്കി. മേവി നിന്നിടുന്ന ദേവകി ദേവി തൻ മേന്മയെ പാർക്കിലിന്നാർക്കു ചൊല്ലാം. ഗർഭിണിയായൊരു ദേവകി തന്നൂടെ അത്ഭുത കാന്തിയെ കണ്ടു കംസൻ. തന്നിലെ നണ്ണിനാൻ എന്നൂടെ കാലനായി വന്നവനിന്നിവനെന്നു തന്നെ. പണ്ടിവൾക്കിങ്ങനെയുള്ളൊരു കാന്തിയെ കണ്ടതില്ലെന്നതു കൊണ്ടു കാണാം. എന്തിനി നല്ലതെന്നിങ്ങനെ ചിന്തിച്ചാലേതുമേ തോന്നുന്നതല്ലയൊന്നും. ഗർഭിണി തൻ കൊല ചെയ്വതിനായിട്ടേ കെൽപ്പു പുലമ്പുന്നതല്ല ചെമ്മേ. പെറ്റങ്ങു വീഴുമ്പോൾ തെറ്റെന്നു ചെന്നു ഞാൻ പറ്റാതൊന്നാകിലും പാർത്തിടാതെ. കൊന്നങ്ങു വീഴ്ത്തിനാലൊന്നിനും ബാധയില്ലെന്നതേ ചിന്തിച്ചാൽ നല്ലതുള്ളൂ. ഇങ്ങനെ നണ്ണിനോരന്ധകനായകൻ തന്നൂടെ ദാസരായുള്ളവരെ കാവലുമാക്കിത്തൻ മന്ദിരം പൂകിനാൻ ആവിലമായുള്ളോരുള്ളവുമായി. ദേവകി തന്നൂടെ ഗർഭകനായോരു കേവലൻ തന്നെയറിഞ്ഞു നേരെ. ചാരത്തു ചെന്നു പൂകണ്ണു നിന്നിടിനാർ വാരുറ്റു നിന്നുള്ള വാനോരെല്ലാം. മിഥ്യയെ ചെഞ്ചമ്മേ വേരറുത്തിടുന്ന സത്യമായുള്ളൊരു ബോധവുമായി. നിത്യമായി നിന്നൊരു തത്വമായി മേവുന്നോരുത്തമരൂപനെ കാത്തുകൊൾനീ. വേദങ്ങൾ തന്നെ പണ്ടാരഞ്ഞു ഉഴന്നുള്ള ഖേദങ്ങൾ തീർപ്പതിനെന്ന പോലെ. മോദം കലർന്നോരു മീനായവറ്റെ ചെന്നാദാനം ചെയ്തതു നീ താനല്ലോ. ആഴിയെ ഞങ്ങൾ കടഞ്ഞൊരു നേരം പണ്ടാഴുന്ന വന്മാല താങ്ങുവാനായി. കീഴെ പുക്കാമതൻ വേഷമായി വന്നതു താഴാതെ കൊണ്ടതും നീ താനല്ലോ. ഖിന്നത കൈവിട്ടു മന്നിടം കൊണ്ടുപോയുന്നതനായോരിരണ്യാക്ഷൻ തന്നെ അപ്പന്നിയായി കൊന്നതു പാർക്കുമ്പോൾ നിന്നൂടെ കാരുണ്യമെന്നേയാവൂ. കാണായതെല്ലാമേ താനൊന്നു തേറുവാൻ തൂണു പിളർന്നു പുറത്തു ചെമ്മേ. കാണായേഴും നരസിംഹമെന്നുള്ളത്തിൽ കാണായതല്ലോ പൊറുത്തതിന്നും. മാനവരെല്ലാരെ പോലെ നടന്നു നാം മാനവും കൈവിട്ടു പോരും കാലം. ദാനവൻ തന്നെ നീ വഞ്ചിക്ക കൊണ്ടല്ലോ ദീനം കളഞ്ഞു തെളിഞ്ഞു ഞങ്ങൾ. ഭൂപാലരാലുള്ള ഭൂഭാരം പോക്കുവാൻ ആബാധിച്ചുള്ളൊരു വെൺമഴുവാൽ. മൂവേഴുവട്ടം തറിച്ചു നീ കേവലം പാവകനേശും പലാശം പോലെ.
പത്തായ ദിക്കുകൾ കത്തൽ വളർത്തോരു പത്തുമുഖനായ പാപിയെ കൊന്നുത്തമരായുള്ള ഞങ്ങളെ കാത്തുർവീൻ. ഇത്ര നാളൊട്ടു പൊറുത്തിരുന്നു. ഇക്കാലം നിന്നുടെ തൃക്കാലെന്നിങ്ങനെ ചൊൽക്കൊണ്ടു പോരുമിപ്പാരിടത്തെ ദുഃഖങ്ങൾ തീർത്തു നീ പാലിച്ചു കൊള്ളുവതിന്നിക്ഷണം നാമീതാ കൈതൊഴുന്നേൻ. ഇങ്ങനെയോരോരോ മംഗളവാക്കുകൾ ഭംഗിയിൽ ചൊല്ലിപ്പുകണ്ണു പിന്നെ വാനിടം മുന്നിട്ടു പോകിത്തുടങ്ങിനാർ വാനവരെല്ലാരും മെല്ലെ മെല്ലെ. മേദിനി ദേവിയുമാദരവോടു തൻ വേദന വേറിട്ടു നിന്ന നേരം മംഗല്യമാളുന്ന ദേവകീ ദേവിക്കു ചിങ്ങമാസവും പോന്നു വന്നു. അഷ്ടമി രോഹിണി തങ്ങളിൽ കൂടി നിന്നിഷ്ടമായുള്ളൊരു നൂൽപ്പൊഴുതും മംഗലജാലങ്ങൾ തിങ്ങി നിന്നെങ്ങുമേ പൊങ്ങിയെഴുന്നു തുടങ്ങിയതപ്പോൾ ആരണർ കുണ്ടത്തിലഗ്നികളെല്ലാമേ പാരമേഴുന്നു വാലം ചൂഴന്നു. സ്വച്ഛങ്ങളായി വന്നു തോയങ്ങളെല്ലാമേ സജ്ജനമാനസമെന്ന പോലെ താരങ്ങളായുള്ള ഹാരങ്ങൾ പൂണ്ടിട്ടു പാരം വിളങ്ങി വിയർത്തുമപ്പോൾ മത്തങ്ങളായി നിന്നു പാടിത്തുടങ്ങിനാർ ചിത്തം തെളിഞ്ഞുള്ള ഭൃംഗങ്ങളും മന്ദമായി വന്നങ്ങു വീണു തുടങ്ങിനാൻ സുന്ദരനായോരു തന്നൽ താനും. ഇങ്ങനെയോരോരോ നന്മകൾ പിന്നെയും മംഗലഹേതുക്കളായി വന്നു കാത്തു നിന്നിടുന്ന കംസനിയോഗികൾ ചീർത്തോരു നിദ്രയെ പൂണ്ടാരപ്പോൾ പാവനയായൊരു ദേവകീ ദേവിക്കു നോവു തുടങ്ങിയതു മെല്ലെ മെല്ലെ. വേദന വേറിട്ടു മേദിനി ദേവിക്കു മേനിയിൽ നോവു കുറഞ്ഞതപ്പോൾ ചൊൽക്കണ്ണി തന്നിലെ ദീർഘങ്ങളായുള്ള ശൂൽക്കാരജാലവുമുണ്ടായപ്പോൾ മൂർഖരെ തിണ്ണം ചുമന്നുള്ള നന്ദനു ശൂൽക്കാരമീശൽ തളർന്നു തായി ചീർത്തു നിന്നിടും നോരിറ്റു നോവാണ്ടവൾ ആർത്തയായേറ്റവും മേവും നേരം ഇന്ദ്രദിഗംഗന ചന്ദ്രനായുള്ളൊരു നന്ദനൻ തന്നെയും പെറ്റാളപ്പോൾ. ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓം ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം.